പുതിയ സ്വിഫ്റ്റിന്റെ ഇന്റീരിയർ ഭാഗം. ഇവിടെ എൽ ഇ ഡി ലൈറ്റ് വരുന്നത് ഈ ഒരു എക്സ് ഐ മോഡലിന് വരുന്ന ചാവി ഇതാണ്. നമസ്കാരം, റിവ്യൂ എക്സ്പെർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് 2021 ഫേസ് ലിഫ്റ്റഡ് സ്വിഫ്റ്റ് ആണ്. അപ്പൊ ഇതൊരു വി എക്സ് ഐ മോഡലാണ്. നമുക്കപ്പോ ഇതിന്റെ ഒരു വാക്ക് എറൗണ്ട് വീഡിയോ ആണ്. നമുക്ക് വണ്ടിയുടെ ടെസ്റ്റ് ഡ്രൈവ് വണ്ടി നമുക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് നമ്മളൊന്ന് ജസ്റ്റ് വാക്ക് എറൗണ്ട് നടത്തി എന്തൊക്കെയാണ് വണ്ടിയിൽ വന്നിരിക്കുന്ന മാറ്റം എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതാണ് വി എക്സ് ഐ മോഡലിന് വരുന്ന ചാവി. ഇത് സെൻട്രൽ ലോക്കോട് കൂടിയതാണ്. നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഈ ഒരു വേരിയന്റില് വരുന്നില്ല. ഇതാണ് 2021 മോഡൽ ഫേസ് ലിഫ്റ്റഡ് സ്വിഫ്റ്റ്. അപ്പൊ നമുക്കിനി വണ്ടിയുടെ ഹൃദയഭാഗം തുറന്ന് നോക്കാം എങ്ങനെയാണ് വണ്ടിയുടെ എൻജിൻ സ്പെക് എന്ന്. അഡ്വാൻസ്ഡ് കെ സീരീസ് ഡ്യുവൽ ജെറ്റ് എഞ്ചിൻ ആണ് ഇതിന് വരുന്നത്. പവർ പഴയയിൽ നിന്നും വ്യത്യസ്തമായിട്ട് 88 BHP ആയിട്ട് കൂട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ARI സർട്ടിഫൈഡ് ചെയ്യുന്ന മൈലേജ് എന്ന് പറയുന്നത് 23 km/L ആണ്. അതേപോലെ ബോണറ്റ് എല്ലാം നല്ല രീതിയിൽ ഇൻസുലേറ്റ് ചെയ്ത രീതിയിലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. മറ്റൊരു പ്രധാന മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഇല്ലാതിരുന്ന ഒരു ഗാർഡ്, അതായത് എൻജിൻ റൂമിന് ഏറ്റവും താഴെയായിട്ട് ഒരു ഗാർഡ് പോലെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്, ഒരു കവറിങ്. അത് കാരണം പൊടിയും അഴുക്കും ചെളിവെള്ളം ഒന്നും തെറിക്കാതെ വളരെയധികം സഹായിക്കുന്നു. ഇനി നമുക്ക് ഓൾഡ് സ്വിഫ്റ്റ് കണ്ടു നോക്കാം. അപ്പോൾ അറിയാം എന്താണ് മെയിൻ ആയിട്ട് ഫ്രണ്ടിലെ മാറ്റം വന്നിരിക്കുന്നതെന്ന്. ഇതാണ് ഓൾഡ് സ്വിഫ്റ്റ്. ഈ ഒരു ഗ്രില്ല് പോർഷനാണ് നമുക്ക് മെയിൻ ആയിട്ട് മാറ്റം വന്നിരിക്കുന്നത്. അതെന്താണെന്ന് നമുക്കിപ്പോൾ ചെക്ക് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് പുതിയ സ്വിഫ്റ്റിലേക്ക് വരുമ്പോൾ ഈ ഒരു ഗ്രില്ല് എൻറ്റയർലി ചേഞ്ച് ആയിട്ടുണ്ട്. സ്പോട്ടി ക്രോസ് മെഷ് ഗ്രില്ല് എന്നാണ് ഇതിനെ മാരുതി പറയുന്ന ഒരു പേര്. അത് നമുക്ക് കാണുമ്പോൾ അറിയാം, ക്രോസ് ആയിട്ടുള്ള രീതിയിൽ ഒരു ഹണികോംബ് ടൈപ്പിലൊക്കെയാണ് ഇത് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നടുക്ക് ഭാഗത്തായിട്ട് വലിയൊരു ക്രോമിയത്തിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മുകളിലായിട്ട് മാരുതിയുടെ ബാഡ്ജിങ്ങും കാണാം, താഴെയായിട്ട് നമ്പർ പ്ലേറ്റ് പോർഷനും കാണാം. ക്ലോസ് ആയിട്ട് നോക്കുമ്പോൾ ഈ ഒരു രീതിയാണ് വരുന്നത്. MG Hector കണ്ട രീതിയിലുള്ള ഒരു ഡിസൈനാണെന്ന് പെട്ടെന്ന് തോന്നിപ്പോവും. അതേപോലെ ഹെഡ്ലൈറ്റൊക്കെ ഈ ഒരു VXI മോഡലായതുകൊണ്ട് നോർമൽ ഹാലജൻ ബൾബാണ് വരുന്നത്, മറ്റ് ആഡംബരങ്ങളൊന്നുമില്ല. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഫോഗ് ലാമ്പ് പോർഷനൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ് പ്ലാസ്റ്റിക് കവറിങ് കൊണ്ട്. പിന്നെ ചെറിയൊരു എയർ ഇൻടേക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയേണ്ടത് താഴെ ലോവർ ബമ്പറിലായിട്ട് ലിപ്പ് പോലെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിലൊന്ന് തള്ളിരിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ നല്ല സ്പോട്ടി ലുക്ക് നൽകാനായിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇനിയും ബോണറ്റ് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് യാതൊരു മാറ്റങ്ങളും ഇല്ല. വലിയ കട്ടിങ്സ് ഒന്നും ഇല്ലാത്ത പഴയ ആ ഒരു ഡിസൈൻ ശൈലി തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് വൈപ്പർ ബ്ലേഡ് നോക്കിക്കഴിഞ്ഞാൽ അത് എയറോഡൈനാമിക് ആയിട്ടുള്ളതല്ല, നോർമൽ രീതിയിലുള്ള ഒരു വൈപ്പർ ബ്ലേഡുമാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇനി സൈഡ് പോർഷനിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് ആ ഒരു സൈഡ് പ്രൊഫൈൽ. പ്രത്യക്ഷത്തിൽ യാതൊരു മാറ്റങ്ങളും വന്നിട്ടില്ല. ഇത് VXI മോഡൽ ആയതുകൊണ്ട് നമുക്കിതിന് അലോയ് വീല് വരുന്നില്ല. ഇതിൻ്റെ ടയർ സൈസ് വരുന്നത് 165/86-14" ടയർ സൈസ് വരുന്നത്. അതേപോലെ സൈഡ് പോർഷനിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കണക്റ്റഡ് ആയിട്ടുള്ള 3 പില്ലറുകൾ, അതായത് ബ്ലാക്ക് ഔട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് കണക്റ്റഡ് ആണെന്ന് തോന്നിപ്പോകുന്ന ഒരു ഡിസൈനാണ്. ഇപ്പം നമുക്ക് പുതിയ 3 വേരിയൻറ്റുകൾ വന്നിട്ടുണ്ട്, അതായത് ഡ്യുവൽ ടോൺ വേരിയൻറ്റുകൾ. അപ്പോൾ ഈ ഒരു ഡിസൈനെ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇതിൽ ആദ്യത്തെ കളർ എന്ന് പറയുന്നത് റെഡും ബ്ലാക്കും ആണ്. അതിനുശേഷം വരുന്നത് വൈറ്റും ബ്ലാക്കും ആണ്. പിന്നെ ഒരു മോഡൽ എന്ന് പറയുന്നത് ബ്ലൂവും വൈറ്റും കൂടെ ചേർന്നതാണ്. അതേപോലെ മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് പഴയ സ്വിഫ്റ്റിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ ബ്രേക്കിംഗ് എഫിഷ്യൻസി കൂട്ടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇനിയും പിൻഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും കാണത്തില്ല. നമുക്ക് സുസുക്കിയുടെ എംബ്ലം കാണാനായിട്ട് സാധിക്കും. അതേപോലെ സ്വിഫ്റ്റ് എന്ന ബാഡ്ജിങ് കാണാം. പിന്നെ നോർമൽ വരുന്ന LED ടെയിൽ ലാമ്പ് കാണാൻ സാധിക്കും. അത് സി ഷേപ്പിലാണ് അത് കത്തിക്കിടക്കുന്നത്. അത് നല്ല ഭംഗിയുള്ള ഒരു ടെയിൽ ലാമ്പാണ്. അതുപോലെ ബമ്പറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് റിവേഴ്സ് പാർക്കിങ്ങിൻ്റെ സെൻസർ കൊടുത്തിരിക്കുന്നത് കാണാം. അതേപോലെ താഴെ നമ്പർ പ്ലേറ്റിൻ്റെ പോർഷനും കാണാനായിട്ട് സാധിക്കും. അതേപോലെ ഇത് VXI വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡീഫോഗറും അതേപോലെ തന്നെ വൈപ്പറും വരുന്നില്ല. പിന്നെ നമുക്ക് മുകളിലെ ടോപ്പ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നത് LED ആണ്. അതേപോലെ ഷാർക്ക് ഫിൻ ആൻറ്റിന വരുന്നില്ല, നോർമൽ ആൻറ്റിനയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ പെട്രോൾ ഫില്ല് ചെയ്യാനുള്ള പോർഷൻ വരുന്നത് കോ ഡ്രൈവർ ഭാഗത്താണ്, ഡ്രൈവറുടെ ഭാഗത്തല്ല. ഇനി നമുക്ക് വണ്ടിയുടെ ബൂട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് ഒരു റിക്വസ്റ്റ് സെൻസർ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ആ ഒരു റിക്വസ്റ്റ് സെൻസർ. നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ പ്ലാസ്റ്റിക് കവറിങ് ഒക്കെ കൊടുത്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് ബൂട്ട്. അതേപോലെ കൈ പിടിച്ചടയ്ക്കാനായിട്ട് 2 പോർഷനും അവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും അത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ 268 L ആണ് ബൂട്ട് സ്പേസ് വരുന്നത്. പിന്നെ നമുക്ക് ഒരു പാഴ്സൽ ട്രേ കൊടുത്തിട്ടുണ്ട് ഈ ഒരു VXI വേരിയൻറ്റിൽ.
അതേപോലെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഹുക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും സാധനമൊക്കെ തൂക്കിയിടാനായിട്ട്. അതേപോലെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ ഒരു ടൂൾസും കാര്യങ്ങളും ഒക്കെ വെക്കാൻ വേണ്ടി ആ ഒരു പ്ലാസ്റ്റിക് കവറിങ്ങിനുള്ളിലാണ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട്. അതേപോലെ നമുക്കിനി സ്പെയർ വീൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് സ്പെയർ വീൽ വന്നിരിക്കുന്നത് 165/86-14 ഇഞ്ചിൻ്റെ തന്നെ ടയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതും നല്ലൊരു കാര്യമായിട്ട് തോന്നി. ഇനി നമുക്ക് ഇൻറ്റീരിയർ പോർഷനിലേക്ക് പോയി കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഡോർപാഡ് കാണാൻ സാധിക്കും. അതിലെ ക്രോമിയത്തിൽ തീർത്തിരിക്കുന്ന ലോക്ക് ഹാൻഡിൽ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ മിററുണ്ട്. അതേപോലെ പവർ വിൻഡോ ഉണ്ട് 4 എണ്ണം. പിന്നെ നമുക്ക് ഒരു അപ്പോൾസറി പോർഷനും കാണാനായിട്ട് സാധിക്കും. അതൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴെ കുപ്പി വെക്കാൻ വേണ്ടിയുള്ള ഒരു ബോട്ടിൽ ഹോൾഡറും നമുക്ക് കാണാനായിട്ട് പറ്റും. അതേപോലെ ഡ്രൈവർ സൈഡ് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് എന്നുള്ളത് ഒരു നല്ല കാര്യം തന്നെയാണ്. പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സീറ്റൊക്കെ നല്ല കുഷ്യനിങ്ങും കാര്യങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഹഗ്ഡ് സീറ്റാണെന്നുള്ള കാര്യം എടുത്തു പറയണം. കുഷ്യനിങ് ഒക്കെ നല്ല സപ്പോർട്ടീവ് ആണ്. അതേപോലെ റിയർ സീറ്റിലെ ഹെഡ് റെസ്റ്റ് വരുന്നില്ല. പിന്നെ ഡോർപാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കുപ്പി വെക്കാനുള്ള സ്പേസ് ആണ് നമുക്കുള്ളത്. അതേപോലെ ഹാൻഡ് റെസ്റ്റും കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് സ്വിഫ്റ്റിൻ്റെ ഡാഷ്ബോർഡ് ഭാഗത്തേക്ക് പോവാം. നമുക്ക് ഡാഷ്ബോർഡ് വന്നിരിക്കുന്നത് നല്ലൊരു ലേ ഔട്ടിലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് അത്യാവശ്യം പ്രീമിയം ലുക്കൊക്കെ വരും VXI വേരിയൻ്റ് ആയിട്ട് പോലും. സ്റ്റിയറിംഗ് ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. അതിൻ്റെ ഡിസൈൻ എടുത്തു പറയണം, നല്ല മനോഹരമായിട്ടുണ്ട്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സ്വിച്ചസൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു പാഡിൽ ഷിഫ്റ്റ് പോലെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുടെ ഒക്കെ. അതേപോലെ സ്റ്റിയറിംഗ് ഓഡിയോ കൺട്രോൾസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സുസുക്കിയുടെ ഒരു മനോഹരമായിട്ടുള്ള ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കും. അതേപോലെ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഐഡിയൽ സ്റ്റോപ്പ് സ്റ്റാർട്ട് സിസ്റ്റത്തിൻ്റെ ബട്ടൺ കാണാൻ പറ്റും. അതേപോലെ ഹെഡ്ലൈറ്റിൻ്റെ ബീം അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്വിച്ചും കാണാനായിട്ട് സാധിക്കും. ഇനി മീറ്റർ കൺസോളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡിജിറ്റൽ മീറ്റർ കൺസോൾ ഒന്നും അല്ല നമുക്ക് വരുന്നത്. അനലോഗായിട്ടാണ് അതിൻ്റെ 2 മീറ്റേഴ്സും വന്നിരിക്കുന്നത്. അതേപോലെ ചെറിയൊരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അത് കളർഫുൾ ഒന്നും അല്ല, ഒത്തിരി ഇൻഫർമേഷൻസ് ഒന്നും ഇല്ല. അതേസമയം ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ കളർഫുള്ളായിട്ടുള്ള ആനിമേഷൻസ് ഒക്കെയുള്ള നല്ലൊരു ഡിസ്പ്ലേ ആണ് ടോപ്പ് എൻഡിൽ വരുന്നത്. പിന്നെ നമുക്ക് ആക്സിലേറ്റർ കൊടുത്തു കഴിയുമ്പോൾ ചെറിയൊരു സൗണ്ട് മാത്രമേ ഉള്ളിലേക്ക് വരുന്നുള്ളൂ. ക്യാബിനൊക്കെ നല്ല ഇൻസുലേറ്റഡ്. സെൻട്രൽ കൺസോളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കുപ്പി വെക്കാൻ വേണ്ടിയുള്ള സ്പേസ് കാണാം, ഹാൻഡ് ബ്രേക്ക് കാണാം, ടിപ്പൊക്കെ ക്രോമിയം ചെയ്തിട്ടുണ്ട്. ഗ്ലോസി ബ്ലാക്കിലുള്ള ഗിയർ നോബ് കാണാനായിട്ട് സാധിക്കും. താഴത്തായിട്ട് ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷിംഗ് ഒക്കെ കൊടുത്ത് നല്ലതാക്കിയിട്ടുണ്ട്. പിന്നെ 2 കപ്പ് ഹോൾഡർ കാണാനായിട്ട് പറ്റും. 12 വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കാണാൻ പറ്റും. അതേപോലെ USB ഓക്സ് പോർട്ടും നമുക്ക് കാണാനായിട്ട് പറ്റും. ഒരു അടപ്പൊക്കെ കൊണ്ട് അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. മാനുവലായിട്ടുള്ള AC കൺട്രോൾസും കാണാം. പിന്നെ നമുക്ക് ഇതാണ് പഴയ വണ്ടിയിൽ വരുന്ന ആ ഒരു മ്യൂസിക് സിസ്റ്റത്തിൻ്റെ കൺട്രോൾസും കാര്യങ്ങളും ഒക്കെ വരുന്നത് പഴയ മോഡലിൻ്റെ. എന്നാൽ പുതിയത് ഫെതർ ടച്ച് ഓഡിയോ സിസ്റ്റമാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ മൊബൈലിൻ്റെ കീപാഡിലെ ബാക്ക് ബട്ടൺ പോലെ ഒരു ടച്ച് റെസ്പോൺസ് ഉള്ള ഒരു സെറ്റപ്പാണത്. കറക്റ്റ് കണ്ടു കഴിഞ്ഞാൽ നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അതായത് ഒരു ടച്ച് സ്ക്രീൻ ആണെന്ന് തോന്നിപ്പോവും. അതുകൊണ്ട് വണ്ടിയുടെ ഇൻറ്റീരിയറിന് തന്നെ ഒരു പ്രത്യേക ലുക്കാണ്. പിന്നെ റേഡിയോ, CD പ്ലെയർ, MP3 തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും അതിലുണ്ട്. പിന്നെ നമുക്ക് ഡാഷ്ബോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷിംഗ് കൊടുത്തിരിക്കുന്ന ഒരു പീസ് കാണാം. പിന്നെ AC വെൻ്റ് കാണാം. പ്ലാസ്റ്റിക് ക്വാളിറ്റിയൊക്കെ നല്ല രീതിയിലാണുള്ളത്. റൗണ്ടഡ് ആയിട്ടുള്ള AC വെൻ്റുകളൊക്കെ വളരെ മനോഹരമായിട്ടുണ്ടെന്ന് തന്നെ പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഗ്ലൗ ബോക്സ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി സ്പേസ് ഒന്നുമില്ല, വളരെ ചെറിയ ഒരു ഗ്ലൗ ബോക്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇനി വാനിറ്റി മിറർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈവർ സൈഡിൽ വാനിറ്റി മിറർ ഇല്ല, കോ ഡ്രൈവറുടെ ഭാഗത്ത് വാനിറ്റി മിറർ വരുന്നുണ്ട്. അതേപോലെ തന്നെ ലൈറ്റൊക്കെ കൊടുത്തിരിക്കുന്നത് വൈറ്റ് അല്ല, നോർമൽ ഹാലജൻ ബൾബാണ് കൊടുത്തിരിക്കുന്നത്. 3 സൈഡിലും ഹാൻഡിലുകളും കൊടുത്തിട്ടുണ്ട് പിടിക്കാനായിട്ട്.